Hi friends, good morning. Welcome to Class on Touch, Learn English from Nature, video number 6. I am Muneer Mannarkkad. Friends, ഞാനിപ്പോൾ നിൽക്കുന്നത് മണ്ണാർക്കാടുള്ള ഒരു പൊള്ളി സ്ഥലത്താണ് കേട്ടോ. പൊള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ് റിയലി എ ബ്യൂട്ടിഫുൾ അല്ലേ വേണ്ട ഇറ്റ്സ് റിയലി എ മാർവലസ് പ്ലേസ്. ഇറ്റ് ഈസ് an enchanting, fascinating, magnificent, splendid and an unspoiled place in Mannarkkad. ഇത്രമാത്രം വാക്കുകളൊക്കെ ഉപയോഗിച്ച് വർണ്ണിക്കാൻ മാത്രം ചന്തമുള്ള സ്ഥലം മണ്ണാർക്കാട് ഏതാണെന്നുള്ളതല്ലേ ചിന്തിക്കുന്നത്? യെസ്, ദർ ഇസ് എ പ്ലേസ്. പാറക്കെട്ടുകൾക്കിടയിലൂടെ ചാടി ഒഴുകി വരുന്ന കണ്ണാടി പോലെ തിളങ്ങുന്ന വെള്ളമുള്ള കാട്ടരുവികളും നിറയെ മനോഹരമായിട്ടുള്ള ഉരുളൻ കല്ലുകളുള്ള പുഴകളും കാടും മലകളും മയിലുകളും പാട്ടുപാടുന്ന പക്ഷികളും ഇടയ്ക്കൊക്കെ കണ്ടു എന്ന് പറയുന്ന പുലികളും അതിലൊക്കെ ഉപരി ഒരുപാട് നല്ല മനുഷ്യർ ജീവിക്കുകയും ചെയ്യുന്ന ഒരു കൊച്ചു ഗ്രാമമുണ്ട്. അതിൻ്റെ പേരാണ് തത്തേങ്ങലം. ഓക്കെ, തത്തേങ്ങലം ഈസ് വൺ ഓഫ് my favorite places, which is just 7 or 8 kilometers away from the Mannarkkad bus stand. Moreover, this is one of the favorite places of we the cyclist, and we choose to ride through this area at least once in a week. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ മോർണിംഗ് റൈഡിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ എന്നല്ല പ്രകൃതിയുടെ പ്രത്യേകത, നമ്മളെന്നും കാണുന്ന കാഴ്ചകളാണെങ്കിൽ പോലും ഓരോ ദിവസത്തെയും കാഴ്ചകൾ നമുക്ക് പുതിയ പുതിയ ഒരു ആനന്ദമാണ് നൽകുന്നത് അല്ലേ. അപ്പോൾ ഐ എം തിങ്കിങ് ഓഫ് ഷെയറിങ് സം ഓഫ് ദി ബ്യൂട്ടിഫുൾ വ്യൂസ് ഓഫ് ദിസ് പ്ലേസ് തത്തേങ്ങലം ടു മൈ ഡിയർ ഫ്രണ്ട്സ് ലൈക്ക് യു. ഓക്കെ, അപ്പോൾ മാത്രമല്ല ഇന്ന് ഞാൻ ആ വിഷ്വൽസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന സമയത്ത് ഐ വുഡ് ലൈക്ക് ടു ടീച്ച് യു സംതിങ് ഇൻ ഇംഗ്ലീഷ്. ഇന്ന് നിങ്ങൾ ഇൻട്രോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഭംഗിയുള്ള എന്ന വാക്കിന് ബ്യൂട്ടിഫുൾ എന്നുള്ള വാക്ക് മാറ്റിയിട്ട് ഞാൻ വേറെ കുറച്ച് വാക്കുകൾ പറഞ്ഞല്ലോ അല്ലേ. ഇതുപോലെ ഒരുപാട് വാക്കുകൾ ഭംഗിയുള്ള എന്നതിന് പകരം നമുക്ക് ഇംഗ്ലീഷിൽ ഉപയോഗിക്കാൻ പറ്റും. അത്തരത്തിലുള്ള കുറച്ച് വാക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിഷ്വൽ കാണുന്നതിനോടൊപ്പം നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. പിന്നെ എല്ലാവരും പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ബാക്കി ഞാൻ പറയണ്ടല്ലോ, അതും കൂടെ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ലെറ്റ്സ് ഗോ സ്ട്രേറ്റ് ഇൻ ടു ദ വീഡിയോ. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തുടങ്ങാം. മനോഹരമായ അഥവാ ബ്യൂട്ടിഫുൾ എന്നുള്ള വാക്കിന് സമാനമായ ഏതാണ്ട് ഏറെക്കുറെ അതേ അർത്ഥം വരുന്ന കുറച്ച് ഇംഗ്ലീഷ് വാക്കുകളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ വാക്കുകളൊക്കെ സ്ഥലങ്ങളുടെ ഭംഗി സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല ഉപയോഗിക്കുന്നത്. ചില വാക്കുകളൊക്കെ വ്യക്തികൾ, സാധനങ്ങൾ, ഡ്രസ്സുകൾ, ഐഡിയകൾ, പ്ലാനുകൾ എന്നിവയുടെയൊക്കെ ഭംഗിയെ സൂചിപ്പിക്കാനും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ സൈക്കിളിൽ വന്നിട്ട് തത്തേങ്ങലത്ത് എത്തിയിട്ടുണ്ട്. നിങ്ങൾ സ്ഥലത്തേക്ക് നോക്കൂ, എത്ര ഭംഗിയുണ്ട് അല്ലേ. ഇവിടെ വേസ്റ്റുകളില്ല, പ്ലാസ്റ്റിക് മാലിന്യ കൂമ്പാരങ്ങളില്ല, ആളുകളുടെ കൈകടത്തൽ ഇവിടെ ഉണ്ടായിട്ടില്ല. സോ ദിസ് ഈസ് ആൻ അൺസ്പോയിൽഡ് പ്ലേസ്, അതായത് നശിപ്പിക്കപ്പെടാത്ത മനോഹരമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലം, അൺസ്പോയിൽഡ് പ്ലേസ്. തത്തേങ്ങലത്തെ പൊള്ളി ലൊക്കേഷനുകളിൽ ഒരെണ്ണം ദാ ഈ കാണുന്ന കിടുക്കാച്ചി സാധനമാണേ. ദിസ് ലവ്ലി സ്ട്രീം ഈസ് ഫ്ലോയിങ് ഡൗൺ ത്രൂ ദിസ് സ്പെക്ടാക്യുലർ വാലി. സ്പെക്ടാക്യുലർ, ഗംഭീരമായ, ഡ്രമാറ്റിക്കലി അമേസിങ്. ഈ പാറക്കെട്ടുകൾക്കിടയിലൂടെ ഇങ്ങനെ കളകളം പാടി ഒഴുകി വരുന്ന ഈ അരുവി കണ്ടു കഴിഞ്ഞാൽ ആർക്കതിലൊന്ന് ഇറങ്ങാതിരിക്കാൻ തോന്നുക? ദിസ് ഈസ് എൻ അല്യൂറിങ് വൺ, അല്യൂറിങ്. ദാ കണ്ടില്ലേ കുറച്ചെണ്ണം കാട്ടരുവിൽ അറുമതിക്കാണ്. ദേ ആർ റിയലി എൻജോയിങ് ഇൻ ദിസ് എൻചാന്റിങ് വാട്ടർ. എൻചാന്റിങ്. അല്ല, എന്തപ്പത് കഥ? ഞാനിങ്ങനെ വീഡിയോ എടുക്കുക, ഇവരിങ്ങനെ ശരിക്കും ഇതിൽ എൻജോയ് ചെയ്യുക. എനിക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ. I can't help taking a bath in this fascinating water. Fascinating.
Though we have enjoyed in this lovely stream many times, we look at this charming stream as if we see it for the first time in our life. ഒരുപാട് തവണ ഈ മനോഹരമായിട്ടുള്ള അരുവിയിൽ ഇറങ്ങി കുളിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ട് കാണുന്ന പോലെയാണ് പലപ്പോഴും ഞങ്ങൾ ഈ വശ്യമനോഹരിയായിട്ടുള്ള അരുവിയിലേക്ക് നോക്കുന്നത്. Thathengalam is really an idyllic village. People of this idyllic village are really blessed with a lot of splendid and gorgeous views here. Splendid and gorgeous. Wow! This breathtaking panoramic view from the top of this small rocky hill is really a stunning one. Breathtaking, panoramic, stunning. Now you can see my friend Mr. Abhilash is riding his bicycle through this picturesque location. Picturesque. ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ബ്യൂട്ടിഫുൾ എന്ന വാക്കിന് പകരം ഉപയോഗിക്കാവുന്ന ഏതാണ്ട് സമാനമായ അതേ അർത്ഥമുള്ള മറ്റു കുറച്ച് വാക്കുകൾ നമ്മളിന്ന് പരിചയപ്പെട്ടു. ആ വാക്കുകൾ ഒന്നുകൂടെ കേട്ട് നോക്കാം. വാക്കുകൾ ഇതാണ്: marvellous, magnificent, breathtaking, stunning, picturesque, spectacular, panoramic, idyllic, enchanting, fascinating, splendid, unspoiled, attractive, alluring, charming, lovely, elegant, and gorgeous. So friends, that's all for today. In the next video, I'll come with some more magnificent and marvelous views of this elegant village, Thathengalam. Thank you for watching. See you in the next video.